ഇതാണ് ജർമ്മനിയുടെ ഹൈ സ്പീഡ് ട്രെയിൻ, അല്ലെങ്കിൽ വന്ദേ ഭാരത്. ജർമ്മനിയുടെ ഹൈ സ്പീഡ് ട്രെയിനിന് പറയുന്ന പേരാണ് ICE. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ട്രെയിനിൻ്റെ പരമാവധി വേഗത നോക്കുകയാണെങ്കിൽ 300 km/h യാത്ര ചെയ്യുന്നത്. എനിക്ക് സഞ്ചരിക്കേണ്ട ദൂരം 176 കിലോമീറ്ററാണ് കൊളോൺ എയർപോർട്ടിൽ നിന്നും ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലേക്ക്. ഇതിന് വേണ്ടി വന്ന സമയം നോക്കുകയാണെങ്കിൽ 45 മിനിറ്റാണ്. 277 km/h വരെ ഇതിൻ്റെ വേഗത ഒരു സമയത്ത് കൈവരിക്കുകയുണ്ടായി. ചൈനയുടെയും ജപ്പാൻ്റെയും ട്രെയിനിൻ്റെ വേഗത നോക്കുകയാണെങ്കിൽ ഈ സ്പീഡ് കുറച്ച് പുറകിലാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ടിക്കറ്റ് നിരക്ക് നോക്കുകയാണെങ്കിൽ 49 യൂറോയാണ് എനിക്ക് ചിലവായത്. ഏകദേശം 4500 രൂപയോളം വരും. ഫ്രീ വൈഫൈ, ക്യാൻറ്റീന്, ചാർജിങ് പോർട്സ്, അതൊക്കെയാണ് പിന്നീട് പറയാനുള്ള മറ്റ് ഫീച്ചേഴ്സ്.